ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് സാമ്പാർ ചീര, ഈ ചീരയുടെ പേര് ഞങ്ങൾ വിളിക്കുന്നത് സാമ്പാർ ചീര എന്നാണ്. ഇത് സാമ്പാർ കറി വെക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഇടും. ഈ ചീര എങ്ങനെ തോരൻ വെക്കുന്നതെന്ന് നോക്കാം. സാമ്പാർ ചീര ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഈ ചീരയ്ക്ക് വേറെ പേരുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. ഞങ്ങൾ വിളിക്കുന്നത് സാമ്പാർ ചീര എന്നാണ്. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. സാമ്പാർ ചീര ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് വേണ്ട മസാലക്കൂട്ട്: കുറച്ച് തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ജീരകം, കുറച്ച് വെളുത്തുള്ളി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി. ഇത്രയും സാധനമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചീരക്കകത്ത് ഇടാൻ വേണ്ടി ഞാൻ 2 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ മസാലയൊന്ന് അരച്ചെടുക്കാം. അതിനെ കടുക് പൊട്ടിക്കാം. വില ചീരയായതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇടുന്നില്ല. നമ്മുടെ കടുക് പൊട്ടി വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ട് ചീരയുടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ചീരയൊന്ന് ഇളക്കിയെടുക്കാം. ഇതിൽ വെള്ളം ചേർക്കാതെ വേണം വേവിക്കാൻ. ചീരക്കകത്ത് വെള്ളം വെച്ച് തന്നെ, ചീരക്കകത്തുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്തെടുക്കണം. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ആവിയിൽ വെന്ത് വരാം. നമ്മുടെ ചീര ഒന്നുകൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ സാമ്പാർ ചീര തോരൻ ഇവിടെ റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ ഞങ്ങളിടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.